വടക്കൻ കേരളത്തിൽ നാശം വിതയ്ക്കുകയാണ് കനത്ത മഴ. കണ്ണൂർ കോളയാട് നിർമ്മാണത്തിലിരുന്ന ഇരുനില വീട് നിലം പതിച്ചു. കിണറുകൾ ഇടിഞ്ഞു താഴ്ന്നു. പുഴകളിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. മലയോര മേഖലകളിൽ അതീവ ജാഗ്രത മുന്നറിയിപ്പുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. ശക്തമായ മഴയെ തുടർന്ന് വയനാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഹുൽ KV ചേർന്നു. രാഹുൽ, ഒരു ചെറിയ ഇടവേള ഉണ്ടായിരുന്നു, ആ ഇടവേളയ്ക്ക് ശേഷം മഴ പഴയതുപോലെ തന്നെ കൂടുതൽ തീവ്രമായി മാറുകയാണ്. ഇപ്പോഴും മഴ തുടരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? ഇന്ന് എത്രത്തോളം വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു? വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് മഴയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കേണ്ടത്? ഷിഹാസ, കർക്കിടക മാസമാണ് അതിതീവ്ര മഴ പെയ്യേണ്ട, അല്ലെങ്കിൽ തീവ്ര മഴ പെയ്യേണ്ട സമയം തന്നെയാണ്. എന്നാൽ കർക്കിടകത്തിൻ്റെ ഒരു പെയ്തൊഴിയാത്ത, അല്ലെങ്കിൽ കൊരിച്ചൊരിയുന്ന രീതിയിലുള്ള മഴ എന്നാ ഒരു രീതിയിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷേ ശക്തമായ മഴ തന്നെ പെയ്യുന്നു. പ്രത്യേകിച്ചും മലയോര മേഖലകളിലാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഴക്കൊപ്പം ശക്തമായ കാറ്റും ആഞ്ഞു വീശുന്നു. മഴക്കകമ്പടിയായി കാറ്റുമുണ്ട്. ഇതാണ് വലിയ തോതിൽ നാശനഷ്ടം ഉണ്ടാക്കുന്നതും. കോഴിക്കോടിൻ്റെ മലയോര മേഖലകളായ കുറ്റിയാടി, നാദാപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് വലിയ രീതിയിൽ നാശനഷ്ടം സംഭവിച്ചത്. മരം കടപുഴകി വീണും അതുപോലെ കിണർ ഇടിഞ്ഞതാണുമൊക്കെയുള്ള നാശനഷ്ടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കുറ്റിയാടിയിലാണ് ഒരു കിണർ ഇടിഞ്ഞ് താഴ്ന്നത്. വീട്ടുമുറ്റത്ത് തന്നെയുള്ള കിണറാണ്. അപ്പം മലപ്പുറം ജില്ലയിലും ഒരു കിണർ ഇടിഞ്ഞ് താഴ്ന്ന അവസ്ഥയുണ്ടായി. പുഴകളിലെല്ലാം ജലനിരപ്പ് വർദ്ധിച്ചു വരികയാണ്. കാരശ്ശേരി പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശം, റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അവിടെ ഗതാഗതം തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. വടക്കൻ കേരളത്തിൽ ഇന്നലെയും ഇന്ന് ഉച്ചവരെയും മഞ്ഞ അലേർട്ടാണ്, ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരുന്നത്. മഴ കൂടുതൽ ശക്തിപ്പെടും എന്ന മുന്നറിയിപ്പ് അത് ഓറഞ്ച് അലേർട്ടാക്കി മാറ്റിയിരിക്കുന്നു. കണ്ണൂരിൽ ഈ ഇരുനില വീട് തകർന്നു വീണത് കോളയാടാണ്. നിർമ്മാണം ഏകദേശം പൂർത്തിയായ വീടാണ്. വാർപ്പൊക്കെ കഴിഞ്ഞ ഒരു കുറച്ച് പണി കൂടി കഴിഞ്ഞാൽ കയറി താമസിക്കാൻ കഴിയുന്ന പാകമായി വന്ന വീടാണ്. ഇതുപോലെ പൂർണ്ണമായും നിലംബന്ധിച്ചത്, ലോൺ എടുത്ത് നിർമ്മിച്ച ഒരു വീടാണ് പൂർണ്ണമായും തകരുന്ന സാഹചര്യമുണ്ടായത്. വയനാട്ടിൽ ഇന്നുണ്ടായ ഒരു അപകടം എന്ന് പറയുന്നത് തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സഞ്ചരിക്കുകയായിരുന്ന കാറ് വെള്ളക്കെട്ടിലേക്ക് മറിഞ്ഞതാണ്. ഇത് രാവിലെയാണ് അപകടമുണ്ടായത്. രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. നിസ്സാര പരിക്കോടുകൂടി രക്ഷപ്പെട്ടു എന്നത് ആശ്വാസകരമായ കാര്യം. മഴയിൽ വാഹനത്തിൻ്റെ നിയന്ത്രണം വിട്ടു എന്നാണ് അപകടം സംഭവിച്ച ആ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ പറയുന്നതും. ഇതുതന്നെയായാലും ശക്തമായ മഴ പെയ്യുന്നുണ്ട്, ഇടവേളകൾ ലഭിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ പെയ്യുന്ന സമയത്ത് അതിശക്തമായി മഴ പെയ്യുന്നു, ഒപ്പം കാറ്റും ആഞ്ഞു വീശുന്നു. എല്ലാവരും കനത്ത ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം അതത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ നൽകിയിട്ടുണ്ട് വയനാട്.